ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു അനൂസ് അവിയൽ വേൾഡ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ് ചിക്കനും ചെറിയ ഉള്ളിയും. അപ്പോൾ ഞാനിതിന് എടുത്തിരിക്കുന്നത് 1/2 കിലോ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് മാത്രമാണ് കേട്ടോ. ബോൺലെസ് ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിത്ത് ബോണോട് കൂടിയിട്ടുള്ള ചിക്കൻ എടുക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇവിടെ കുട്ടികളുള്ളത് കൊണ്ടാണ് ഞാൻ എപ്പോഴും അവരെ കൂടി പ്രിഫർ ചെയ്തിട്ട് എല്ലാ ഡിഷും ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതുപോലെ ചെറിയ പീസാക്കുക എന്ന് വെച്ചിട്ട് തീരെ കുഞ്ഞാക്കരുത്. പൊടി പോലും ഒന്നും ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ കാണുന്ന പോലെ അങ്ങ് കട്ട് ചെയ്ത് എടുത്താൽ മതി. ഇത് പിന്നെ കട്ട് ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. മറ്റേ ബോണോട് കൂടിയിട്ടുള്ള ചിക്കൻ ആകുമ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നമുക്കങ്ങനെ എല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതിന് നമുക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല കേട്ടോ. 3-4 ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. വളരെ കുറച്ച് എല്ലാം കൂടി ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് ഓൾ എന്നൊരു ഓപ്ഷൻ ആക്കി വെക്കുക. എന്നാലേ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കിത് മാറ്റി വേറെ പാത്രത്തിലേക്ക് വെക്കാം. ഇനി എടുത്തിരിക്കുന്ന ചെറിയ ഉള്ളിയാണ്. ഇതൊരു 200 ഗ്രാം ഉണ്ട്. 200-250 ഗ്രാം ആയാലും കുഴപ്പമില്ല. എത്ര ചെറിയ ഉള്ളി കൂടിയാലും അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിന്. അപ്പം ഇതുപോലെ ഒരു ഇടിക്കുന്ന കല്ലെടുത്ത് നമുക്ക് അതിലെല്ലാം ചതച്ചെടുക്കാം. ഇനിയിപ്പോൾ നാട്ടിലാണെങ്കിൽ നമുക്ക് അമ്മിക്കല്ലുണ്ട്. അപ്പോൾ അരകല്ലിൽ വെച്ചിട്ട് നമുക്ക് ചതച്ചെടുക്കാം. ഇനി ഇത് രണ്ടും ഇല്ലാത്തവർക്കാണെങ്കിൽ മിക്സിയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അധികം അത് കറക്കി കഴിഞ്ഞാൽ അത് അരഞ്ഞു പോകും. അങ്ങനെ അത് കൊള്ളില്ലേ അതിന്. ഈ ഒരു ഇടിച്ചെടുക്കുന്ന ഒരു പരുവമുണ്ട്, ആ ഒരു ഇതിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇത്രയേ ആകാൻ പാടുള്ളൂ. ഇനി നമുക്ക് ചട്ടി വെക്കാം. ഞാനിത് മൺചട്ടിയിലാണ് ചെയ്യുന്നത്. എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ സൈഡിലോട്ടൊന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കാം അത്. എന്നിട്ട് നമുക്കതിലോട്ട് കറിവേപ്പില ഒരു 2-3 തണ്ട് എടുത്തിട്ട് ഇടാം അതിലോട്ട്. ആ കറിവേപ്പില നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഇടുമ്പം അതിങ്ങനെ പൊട്ടും. അത് പൊട്ടി തീർന്ന് കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത് ഉള്ളി ഇട്ട് കൊടുക്കേണ്ടേ ഉള്ളൂ. അപ്പം അത് പൊട്ടി വരുമ്പോൾ ഉള്ള ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സൗണ്ടും കറിവേപ്പിലയുടെ ഒരു സ്മെല്ലും. ഇനി നമുക്ക് ചതച്ച് വെച്ച് ചെറിയ ഉള്ളി അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ആ ചെറിയ ഉള്ളി നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ആ എണ്ണയൊന്ന് ആ ഉള്ളിയിലോട്ട് നന്നായിട്ട് പിടിച്ച് വരണം. അപ്പോൾ അത് കുറച്ച് നേരം അതൊന്ന് വഴണ്ട് വരട്ടെ. എണ്ണയൊക്കെ പിടിച്ച് കണ്ട നമ്മുടെ ഇപ്പോൾ ആ ഉള്ളി നോക്കി, അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് മാറിയേക്കുന്നത് കണ്ടോ, എണ്ണയൊക്കെ പിടിച്ചിട്ട് ഉള്ളി കുറച്ചുകൂടെ ആയിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനിത് പൊടിച്ചത് വറ്റൽമുളകാണ് കേട്ടോ. നമുക്കത് വാങ്ങിക്കാനും കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അത് പൊടിച്ചെടുത്താൽ മതി. അപ്പം അതൊരു 4 സ്പൂൺ ഉണ്ട്. എരിവ് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ കുട്ടികൾക്കുള്ളതായതുകൊണ്ട് കുറച്ചേ അത് എരിവിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതായി കഴിയുമ്പോൾ നമുക്കതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ചെറിയ ഉള്ളിയുടെ ഗ്രേവി എല്ലാം ആ ചിക്കനിൽ പിടിക്കാൻ പാകത്തിന് നന്നായിട്ട് തന്നെ എല്ലാ വശവും നന്നായിട്ട് മറിച്ചും തിരിച്ചും എല്ലാം ഇട്ട് നമുക്കത് ഇളക്കി കൊടുക്കാം. ഇനി അതിനാവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കാം. അതിൽ നമുക്ക് ഒട്ടും വെള്ളം ഒഴിക്കേണ്ട, കാരണം ആ ചിക്കൻ്റെ വെള്ളം അതിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കതൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി അതിലോട്ട് ഇത്തിരി ഞാനൊരു 1/4 സ്പൂൺ വിനാഗിരി ചേർത്തിട്ടുണ്ട്. കൂടുതൽ വേണ്ട കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആ വെള്ളമൊക്കെ വറ്റി വരുന്ന കണ്ടോ. ഇപ്പം തന്നെ അത് ശരിക്കും നമുക്ക് കഴിക്കാനുള്ള ഒരു ഇതിലോട്ട് ആയിട്ടുണ്ട്. പക്ഷേ അത് കുറച്ചുകൂടി അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ കുറച്ചുകൂടി അതിൻ്റെ ടേസ്റ്റ് ആവും. നല്ല നമ്മുടെ നാടൻ ചോറിൻ്റെ കൂടെ ഇങ്ങനെ അല്ലേ, മട്ടേരിയുടെ ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാൻ ദേ കണ്ട ഇപ്പം തന്നെ ആയി. കണ്ടിട്ട് തന്നെ വായിലൂടെ വെള്ളം വരുന്നു. ഇത്രയേ ഉള്ളൂട്ട് ഇതിൻ്റെ മിക്സിങ്ങും ഇൻഗ്രീഡിയൻസും.
നമ്മളിപ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആകെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതായത് നമ്മുടെ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. ഇത്തിരി നമ്മുടെ ചോറിൻ്റെ കൂടെ, നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ചിക്കനോട് ഇട്ടിട്ട് ആ ചിക്കൻ്റെ ഗ്രേവിയും ആ ഒരു സ്മെല്ലും എല്ലാം കൂട്ടിയിട്ട് എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കുമ്പം. ഇത് കഴിച്ചു തുടങ്ങിയാൽ പിന്നെ ഇത് നിർത്താൻ പറ്റില്ല. അപ്പോൾ ഞാനിത് കഴിച്ചിട്ട് വരാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.